back to our cooking channel Treasure Hunt. ഇന്ന് ഉമ്മയുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ്. എല്ലാവരും തമ്മിൽ കണ്ടിട്ടുണ്ടാകും അല്ലേ? അത് തന്നെ, ഉമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി. ചിലതിൽ എക്സ്പേർട്ട് ആയിരിക്കില്ലേ, അതുപോലെ ഉമ്മയും ബിരിയാണി എക്സ്പേർട്ടാണ്. അപ്പം നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യണം. അതിനായി 3/4 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് എണ്ണ ചൂടായി. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഓരോ പീസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ അത് 2 സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ ഫസ്റ്റ് പാർട്ട് റെഡിയായി. അതായത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്ക് അടുത്തത് മസാല റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ വെച്ച് ചട്ടി ഉണ്ടല്ലോ, ആ എണ്ണയിൽ തന്നെയായിട്ട് നമ്മൾ മസാല റെഡിയാക്കാൻ പോണത്. അപ്പോൾ ഇത്രയും എണ്ണയുടെ ആവശ്യമില്ല. അപ്പോൾ അത് കാരണം നമുക്ക് അതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റാം. പിന്നെ ആവശ്യത്തിന് നമുക്ക് മസാല ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ വെച്ചിട്ടുണ്ട് അതിൽ. ഇനി അതിലേക്ക് നമുക്ക് മസാലക്കുള്ള ഐറ്റംസ് ഇടാം. അതിനായിട്ട് ഫസ്റ്റ് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത പച്ചമുളക്, എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറണ വരെ. ഇനി ഇതിലേക്ക് 4 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ സവാള പെട്ടെന്ന് വാടാൻ വേണ്ടി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള കംപ്ലീറ്റ് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ആ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നു. ഇതേ കണ്ടോ, ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് മല്ലിച്ചീര അതുപോലെ തന്നെ പുതിനയിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഓപ്ഷണലാട്ടോ. മീൻസ് ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് അത് നമുക്ക് മാറ്റാം. ഇനി അതല്ല, ഇത് ഇഷ്ടമാണെങ്കിൽ ഓക്കെ, നമുക്ക് സെയിം ക്വാണ്ടിറ്റി തന്നെ ഇടാം. ഇനി അതിലേക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാല. ഇനി നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം. ഇനി 2 ടീസ്പൂൺ തൈര് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ഇനി ആഡ് ചെയ്യാൻ പോണത് കാഷ്നട്ടും കിസ്മിസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത പേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളവരാരും
കിസ്മിസ് അധികം കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഉമ്മി ഞങ്ങൾ അറിയാതെ ചെയ്യണ പണിയാണ് ഈ കിസ്മിസും കാഷ്നട്ടും കൂടി ഇട്ട് മിക്സിയിലടിച്ച് നന്നായിട്ട് പേസ്റ്റാക്കി ഒഴിക്കണത്. അപ്പോൾ ആരും മാറ്റാൻ പോണില്ലല്ലോ. സോ ഉമ്മയുടെ ഒരു ടിപ്പാട്ടോ അത്. ഇനി നിങ്ങളുടെ വീട്ടിലും അതുപോലെ തന്നെ കിസ്മിസ് കഴിക്കാത്തവരുണ്ട്, അതുപോലെ തന്നെ മാറ്റിയിടുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മിക്സിനും അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു ടേസ്റ്റ് മിസ് ചെയ്യരുത്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഫ്രൈ ചെയ്ത ചിക്കനിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് വേവണം. അപ്പോൾ നന്നായിട്ട് വേവട്ടെ. അപ്പോൾ ഇത് നമ്മുടെ 2 സ്റ്റേജ് കഴിഞ്ഞു. ആദ്യം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തു, രണ്ടാമത് നമ്മുടെ മസാല റെഡിയാക്കി, അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനി 3ാമത്തെ സ്റ്റേജ് എന്താ ബിരിയാണിയിൽ? അതെ, നെയ്ച്ചോറ് റെഡിയാക്കണം അല്ലേ? അപ്പം നമുക്ക് ചോറ് റെഡിയാക്കാൻ പോവാം. അതിന് മുമ്പായി നമ്മുടെ മസാല റെഡിയായോ നോക്കാം. അപ്പം നമ്മൾ ഓൾറെഡി ചിക്കൻ ഇട്ട് കൊടുത്തല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റോളം അത് ചിക്കനും മസാലയും കൂടി ഒരുമിച്ച് കിടക്കണം. അപ്പോൾ ഒന്ന് നമുക്ക് സിം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ അത് വേവിച്ചെടുക്കാൻ. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞു. അതിലേക്ക് ഇതെന്നാ കണ്ടോ, ഇതുപോലെ എണ്ണയൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയായി. അപ്പോൾ നമുക്കത് ഓഫാക്കി വെക്കാം. ഇനി നമുക്ക് ചോറ് റെഡിയാക്കാം. അതിനായിട്ട് ഇവിടെ കുക്കർ വെച്ചിട്ടുണ്ട്. ഇവിടെ കുക്കറിലാണ് റെഡിയാക്കണത്. അപ്പോൾ ഇതേ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 5 ടേബിൾ സ്പൂൺ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. പട്ട 2 ചെറിയ സൈസ്, 8 ഏലക്ക, 2 പത്രിപ്പൂവ്, 8 കറിയാമ്പൂ, 1/2 ടീസ്പൂൺ സാജീരകം, എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ബേ ലീഫ്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്യണം. അപ്പോൾ വെള്ളം ആഡ് ചെയ്യണതിന് ഒരു മെഷർമെൻ്റ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്യാൻ പോണത് 1/2 കിലോ അരിയാണ്. അപ്പോൾ 1/2 കിലോ അരി എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ എടുത്തേക്കണ 1 കപ്പിൽ 1/2 കിലോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സെയിം കപ്പിൽ 2 കപ്പ് വെള്ളം വേണം നമ്മളിതിൽ ആഡ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ 1 കപ്പ് അരിയാണ് എടുക്കണമെങ്കിൽ 2 കപ്പ് വെള്ളം, അതിൻ്റെ തന്നെ സെയിം കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം വേണം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് 2 കപ്പ് തിളച്ച വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ഇല ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷണലാട്ടോ, നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഓക്കെ ഇടണ്ട. ഇനി സപ്പോസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു നാരങ്ങാ നീര്, ഇനി ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് പൈനാപ്പിളിൻ്റെ എസൻസ് ആഡ് ചെയ്യാം, 2 ഡ്രോപ്പ്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൽ കുതിർത്തി വെച്ച അരിയായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരു 10-15 മിനിറ്റ് കുതിർത്തി വെച്ച അരി ഇട്ട് കൊടുക്കാം. 1 കപ്പ്, അതായത് 1/2 കിലോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ റോസ് വാട്ടറും കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ എന്താ ഇവിടെ ഉപ്പ് ഉമ്മി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ആ ഒരു എന്താ പറയുക, വെള്ളത്തിൽ ഉപ്പിൻ്റെത് കുറച്ച് മുന്തി നിൽക്കണം. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി വേണം ഉപ്പ് നിൽക്കാൻ. എന്നാലും നമ്മൾ ആ ഒരു ചോറിൽ ഉപ്പ് കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ 1 വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് റെഡിയാവും. അപ്പോൾ നമുക്ക് തുറക്കാം. കണ്ടോ, കറക്റ്റ് വെള്ളവും ആ അരിയും എല്ലാം കറക്റ്റ് ഇതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം വെന്തിട്ടുണ്ടോ എന്ന്. ഇതേ നമ്മുടെ ചോറ് റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണിയുടെ ആ ഒരു മിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ആ റെഡിയാക്കി വെച്ച മസാല എടുക്കാം അല്ലേ. അപ്പോൾ നമ്മുടെ മസാല എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ദം ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിലേക്ക് ലെയർ ആയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഫസ്റ്റത്തെ ലെയർ
മസാല ഇട്ട് കൊടുത്തു. രണ്ടാമത്തെ ലെയർ നമ്മൾ അതിൻ്റെ പകുതി പോർഷൻ റൈസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മല്ലിച്ചീര ഒന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ലെയർ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ റൈസ് അതിലേക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള റൈസ് കംപ്ലീറ്റ് അതിലിട്ട് കൊടുക്കാം. അതിനുശേഷം മല്ലിച്ചീര ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്തെടുത്ത കാഷ്നട്ടും അതുപോലെ തന്നെ കിസ്മിസും ഇട്ട് കൊടുക്കാം. ഇനി ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ദം ചെയ്യാൻ വെക്കാം. അപ്പോൾ മൂടിയിട്ട് വേണം കേട്ടോ ദം ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ദം ചെയ്യാൻ വെക്കണം. താഴത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പൊക്കത്ത് ഇങ്ങനെ ഒരു പാൻ വെച്ച് ദം ചെയ്യാം. അപ്പോൾ ഒരു 10 മിനിറ്റ് സിം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് വെക്കാം. അപ്പോൾ ഇവിടെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് തുറന്ന് നോക്കുവാണ്. ഇത് നമ്മുടെ ബിരിയാണി ദമ്മൊക്കെ കഴിഞ്ഞു റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഉമ്മിയുടെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്യണം. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് ഉമ്മിയുടെ വേറൊരു റെസിപ്പിയായിട്ട് നമുക്ക് നാളെ കാണാം. ലവ് യു ഓൾ.